അപ്പോൾ കേരളത്തിൽ മൊത്തം മഴയാണ്, ഭയങ്കര മഴയാണ്. ഹലോ എല്ലാവർക്കും എം ജോൺസ് മീഡിയയിലേക്ക് സ്വാഗതം. ഒന്നെടുത്തോട്ടെ, ഒന്ന് പോ വിജി. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എം ജോൺസ് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിൽട്ടൺ ജോൺ. അപ്പോൾ മഴയൊക്കെയാണ്, തൃശ്ശൂരാണെങ്കിൽ പെടാൻ മഴയാണ്. അപ്പോൾ നമ്മുടെ പരിപാടികൾ നടക്കില്ല, ചെടി നടലും ചെടി പരിപാലനം ചിലപ്പോൾ നടന്നു വരും. പക്ഷേ ഒരു പുതിയ ചെടി നട്ട് പൂവിടിലേക്ക് ഇനി അടുത്ത സീസണായിട്ട് കാത്തിരിക്കണം. കാരണം പൂവിടുന്ന ചെടികളൊക്കെ അവരുടെ സുഖചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്, പണിമുടക്കിലാണ് അവരൊക്കെ. അപ്പോൾ നമുക്ക് മഴക്കാലത്ത് നട്ട് പരിപാലിച്ച് അടിപൊളിയായിട്ട് പൂടാൻ പറ്റിയൊരു ചെടിയാണ് നമ്മൾ തമ്പനയിൽ കണ്ട പോലെ നമ്മുടെ കുഞ്ഞൻ റെയിൻ ലില്ലി. അപ്പോൾ റെയിൻ ലില്ലിയുടെ കുറച്ച് കിഴങ്ങുകൾ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു നടീൽ രീതിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കുഞ്ഞു വീഡിയോ ആണ്, തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാം. തുടക്കം അവസാനമൊക്കെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ യൂട്യൂബിൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അറിയാലോ, ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. വീഡിയോകളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് അവരെ നട്ടിട്ട് വരാം. അപ്പോൾ ഇവനാണ് നമ്മുടെ ആൾ. ഇവനെ ഞാൻ കഴിഞ്ഞ വേനൽക്കാലത്ത് ഒരു ചട്ടി ഫ്രീ ആക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിൽ നിന്ന് എടുത്തിട്ട് അതേപോലെ മണ്ണോടുകൂടി എടുത്തിട്ട് നമ്മുടെ ഒരു ചെമ്പരത്തിയുടെ കടക്കി കൊണ്ട് വെച്ചാണ്. അപ്പോൾ ഒരു മഴ സീസണിലാണ് ഇവനെ പ്ലാന്റ് ചെയ്യേണ്ടതും. മഴയത്ത് തന്നെയാണ് നല്ല രീതിയിൽ ഗ്രോത്ത് കിട്ടുക, നല്ല രീതിയിൽ പൂവിടൊക്കെ ചെയ്യുക മഴയത്താണ്. അപ്പോൾ മഴ സീസണിൽ അടിപൊളിയായിട്ട് നമുക്ക് പുറത്തൊക്കെ വെച്ച് പിടിപ്പിക്കുക, ഒരു ഗാർഡൻ്റെ ബോർഡറൊക്കെ പോലെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് നമ്മുടെ റെയിൻ ലില്ലിപ്പൂ എന്നാണ് പറയുന്നത്. ഇതിൻ്റെ പല ഷെയ്ഡുകളുണ്ട്, വെള്ള, പിങ്ക്, മഞ്ഞൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ അടുത്തുള്ളത് പിങ്കാണ്. അപ്പോൾ ഇവനെ നമുക്ക് ജസ്റ്റ് നമ്മുടെ ഒരു ബോർഡറിൽ ഇങ്ങനെ പ്ലാന്റ് ചെയ്ത് പിടിപ്പിക്കാം. എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലേസിൽ, ഈ ഒരു ബോർഡറിലാണ് ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ അറ്റം വരെ വെക്കാനുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. എന്നാലും എവിടെ വരെ എത്തും നോക്കാം. നമുക്ക് എത്ര കിഴങ്ങാണ് അതിൽ നടുക, കിഴങ്ങ് എത്ര ഉണ്ടെന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ കിഴങ്ങിൻ്റെ എണ്ണം അനുസരിച്ച് നമുക്ക് ഒരു ചാലി കയറിയിട്ട് അതിൽ നടാം. ഈ ഒരു ബോർഡറിലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിലെത്ര കിഴങ്ങുണ്ടെന്നുള്ള കാര്യം അറിയില്ല, നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം. ആദ്യം ഈ ഒരു കടയിൽ ഒരുപാട് കിഴങ്ങുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊന്ന് സെപ്പറേറ്റ് ചെയ്ത് നോക്കിയാലാണ് നമുക്ക് എത്ര നീളത്തിൽ ഇത് നടാൻ പറ്റും എന്നുള്ളത് അറിയില്ല. ഇതാണ് കിഴങ്ങ്, ഈ കാണുന്നതാണ് കിഴങ്ങ്. അപ്പോൾ ഇതുപോലെ ഇതൊക്കെ സെപ്പറേറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇതിമൊന്ന് കിളപ്പുകൾ പൊട്ടിയിട്ട് നല്ല ബുഷായിട്ട് വരും. അപ്പോൾ നമ്മൾ പ്ലാന്റ് നടാനുള്ള ഒരു ചാല് നീളത്തിൽ കീറിയിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു അടിവളം എന്നുള്ള രീതിയിൽ കുറച്ച് ചാണകപ്പൊടി, നന്നായിട്ട് ഉണങ്ങിയ ചാണകപ്പൊടി ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അത് ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പ്രത്യേകിച്ച് വളപ്രയോഗങ്ങളില്ലാണ്ട് തന്നെ നല്ല രീതിയിൽ വരുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ലില്ലി. അപ്പോൾ എന്നാലും ചെറിയൊരു അടിവളം പോലെ എന്തെങ്കിലും നടുകയല്ലേ. അപ്പോൾ ഒരു ചെറിയ ചാണകപ്പൊടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം, ഉണങ്ങിയ ചാണകപ്പൊടി. ഈ കാണുന്നതാണ് ഇതിൻ്റെ കിഴങ്ങ്. അപ്പോൾ നമുക്ക് ആ ഒരു കടയിൽ നിന്ന് ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മണ്ണ് വെട്ടി ചാലുണ്ടാക്കിയതിൽ നമുക്കിതെല്ലാം സെപ്പറേറ്റ് നട്ടു കൊടുക്കാം. കണ്ട, ആ ഒരൊറ്റ കടയിൽ നിന്ന് എനിക്ക് കിട്ടിയ പ്ലാന്റ്സ് ആണ്. ഞാൻ ഇത്ര കിട്ടുമെന്ന് വിചാരിച്ചില്ല. ഏകദേശം 68 പ്ലാന്റ് എനിക്ക് അതിൽ നിന്ന് കിട്ടി. കറക്റ്റ് 68 എണ്ണം ഉണ്ട്. ആ ഒരു ഏകദേശം ഒരറ്റം വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരൊറ്റ കടയിൽ നിന്ന് കിട്ടിയ കിഴങ്ങുകളാണിത്. അപ്പോൾ ഇതുപോലെ ബോർഡർ പോലെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. നമുക്ക് നട്ടു കൊടുക്കാം. ജസ്റ്റ് ഒരു വിരൽ വെച്ചിട്ട് കുഴി എടുത്തിട്ട് അതിലൊന്ന് പ്ലാന്റ് ചെയ്തിട്ട് മണ്ണിട്ട് കൊടുത്താൽ മതി. അത്രേ ഉള്ളൂ പരിപാടി. അങ്ങനെ എല്ലാ പ്ലാന്റും നമുക്ക് ഇതുപോലെ നട്ടു കൊടുക്കാം. ചിലതിലൊക്കെ 2 എണ്ണം വെച്ചിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്നും എണ്ണത്തിൽ കൂട്ടിയിട്ടില്ല. ചെറുതുകളൊക്കെ ഞാൻ 2 എണ്ണം വെച്ചിട്ടാണ് വെക്കണത്. അപ്പോൾ ഗ്യാപ്പ് അധികം ഒരു 1 ഇഞ്ച് 2 ഇഞ്ചൊക്കെ ഗ്യാപ്പ് വിട്ടാൽ മതി. അപ്പോഴും നല്ല വലുതാവുമ്പോൾ നല്ല ബുഷായിട്ട് വരുള്ളൂ. ഒരുപാട് ഗ്യാപ്പായി കഴിഞ്ഞാൽ ഒരു വൃത്തി ഉണ്ടാവില്ല. നല്ല തിക്കായിട്ട് വരണമെങ്കിൽ 1 ഇഞ്ച് 2 ഇഞ്ചൊക്കെ നമുക്ക് ഗ്യാപ്പ് ഇട്ടാൽ മതി ഒരു ചെടി തമ്മിൽ. കാരണം ഈ ഒരു കിഴങ്ങിൽ നിന്ന് ഇപ്പോൾ മഴക്കാലം കഴിയുമ്പോഴത്തേനും പുതിയ ഇളപ്പുകൾ ഒരുപാടുണ്ടാവും. ഇപ്പോൾ നമ്മൾ എടുത്തുണ്ടെന്ന പോലെ ഒരു കട ഈ ഒരു പ്ലാന്റായി മാറും. അപ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. മഴക്കാലത്താണ് ഇതിൻ്റെ ഒരു നടേണ്ട ടൈമും പിന്നെ അതിൻ്റെ പൂവിടുന്ന ഒരു ടൈമും മഴക്കാലത്താണ്. വേനൽക്കാലത്ത് ഇതിൻ്റെ ഇലകളൊക്കെ വാടിപ്പോയിട്ട് ഈ ചെടി തന്നെ നശിച്ചു പോകും. പക്ഷേ അതിൻ്റെ കിഴങ്ങ് അപ്പോഴും അത് മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്നുണ്ടാവും. എന്നിട്ടൊരു മഴ പെയ്ത് തുടങ്ങുമ്പോൾ അത് പൊടിച്ച് വരികയാണ് ചെയ്യുക. അപ്പോൾ മഴയത്ത് വെക്കാൻ പറ്റിയൊരു അടിപൊളി പ്ലാന്റ്. അത് ചട്ടിയിൽ വെക്കണോണ്ടും കുഴപ്പമില്ല, നിലത്ത് വെക്കണോണ്ടും കുഴപ്പമില്ല. സാധാരണ ഇതുപോലെ ഗാർഡനിലൊക്കെ ബോർഡറായിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യാറ്.
ഇതിൻ്റെ പല കളർ ഷെയ്ഡ് ഉണ്ട്. വൈറ്റ്, മഞ്ഞ, ലൈറ്റ് പിങ്ക്, ഡാർക്ക് പിങ്ക്, അങ്ങനത്തെ കളറുകളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഒരു ലൈറ്റ് പിങ്കാണ്. കണ്ട, ഇവിടെ ഒരാൾ പൂട്ടിട്ടുണ്ട്. ഈ കളറാണ്. എല്ലാ പ്ലാന്റ് ഇതുപോലെ നട്ടിട്ടുണ്ട്. അപ്പോൾ മഴ ഉണ്ടെങ്കിൽ നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, എന്നാലും നട്ട് നനയ്ക്കാന്നുള്ള കാരണവന്മാർ പറയാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് വെള്ളം തെളിച്ച് കൊടുക്കണോണ്ടും തെറ്റൊന്നുമില്ല. അപ്പോൾ മഴക്കാലത്ത് നമുക്ക് ഇതുപോലെ അടിപൊളിയായിട്ടൊരു ബോർഡർ പോലെ വരട്ടെ. ഇവിടെ നിന്നിട്ട് അറ്റം വരെ ഉണ്ട്. ഏകദേശം നമ്മൾ ടർട്ടിൽ അതിൻ്റെ ഒരു ലോൺ പിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏകദേശം സെയിം വരെ എത്തിയിട്ടുണ്ട്. നമുക്കിനി ഇതിൽ നിന്ന് പ്ലാന്റുകൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് അറ്റം വരെ എത്തിക്കണം. നോക്കാം നമുക്ക്. അപ്പോൾ നമുക്കിത് നനച്ചു. ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ പോലെ തന്നെ ഞാനും കാത്തിരിക്കുകയാണ് ഇത് നല്ല രീതിയിൽ ബുഷായിട്ട് ഒരുപാട് പൂക്കളായിട്ടത് നല്ല ഭംഗിയിൽ കാണാനായിട്ട്. അപ്പോൾ അതൊരു ടൈം പീരീഡ് എടുക്കും എന്തായാലും. നമ്മൾ നട്ടിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഓരോ കിഴങ്ങിൽ നിന്ന് വേറെ ഇളപ്പുകളൊക്കെ വന്ന് നല്ല മഴയൊക്കെ കിട്ടിയാലാണ് ആശ നല്ല രീതിക്ക് വളരുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റാണ്. അപ്പോൾ ആ ഒരു റിസൾട്ട് എന്തായാലും ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്ത് അല്ലെങ്കിൽ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടോളൂ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾക്കുള്ള സംശയങ്ങളൊക്കെ കമൻറ്റിൽ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ അത് ക്ലിയർ ചെയ്ത് തരാം. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും ബൈ.